ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഒരു ടിപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ്. അറിയാവുന്നവർ വീഡിയോ കാണണമെന്നില്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ആംഗിൾ ഗ്രൈൻഡർ നമ്മൾ ഈ വീൽ അഴിച്ചെടുക്കാൻ പല സമയത്തും നമുക്ക് ബുദ്ധിമുട്ട് സംഭവിക്കും. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് തെറിച്ച് കഴിഞ്ഞാൽ, വീലൊന്ന് തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ കയറി അങ്ങ് ജാമാവും, നമുക്ക് ഊരിയെടുക്കാം അത്യാവശ്യം നല്ല ബുദ്ധിമുട്ട് തന്നെ ആവും. അപ്പോൾ നമ്മളില്ല രണ്ട് കാലുള്ള ഇതിൻ്റെ നോർമൽ കീ ഇട്ട് ഈ ഹോൾ രണ്ടിൽ ഇട്ടിട്ടാണ് നമ്മൾ ഊരിയെടുക്കുന്നത്. അങ്ങനെ ഊരിയെടുക്കാൻ നമ്മളിങ്ങനെ തെറിച്ച് കഴിഞ്ഞൊന്ന് ജാമായി കഴിഞ്ഞാൽ പിന്നെ ഊരിയെടുക്കാൻ വളരെ പാടാണ്. നമ്മുടെ കീ തന്നെ ഡാമേജ് ആവും, അതിൻ്റെ കാല് രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ അകന്നു പോകും, നമുക്കിത് ഊരിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ എനിക്കും പലപ്പോഴും അങ്ങനെ അവസ്ഥ വന്നിട്ടുണ്ട്. അവസാനം ഞാൻ ചെയ്തൊരു ഐഡിയ ആണ് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുന്നത്. ഇതേപോലെ നമ്മുടെ സാധാ നോർമൽ ഈ ബോൾട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, ഇത് ഫുള്ള് റൗണ്ടായിട്ടാണ് സാധാരണ കട്ട് മെഷീനിൽ വരുന്ന. ഇവിടെ രണ്ട് സൈഡും ഫുള്ള് റൗണ്ടായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിത് രണ്ട് സൈഡ് കട്ട് ഇതേപോലെ നമുക്ക് അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് ഊരുന്നതിന് വേണ്ടി രണ്ട് സൈഡ് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ രണ്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏത് സ്പാനർ എന്നല്ല, നമുക്ക് അഡ്ജസ്റ്റബിൾ സ്പാനർ ഉണ്ടെങ്കിൽ നമുക്ക് ആ അളവിന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എളുപ്പം ഊരിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ നല്ലപോലെ സ്റ്റക്കായാലും ജാമായാലും നമുക്ക് എളുപ്പം അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയാണ്. ഇതേപോലത്തെ നെട്ടും ഇപ്പോൾ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഴയത് തന്നെ പുതിയത് മേടിക്കണമെന്നില്ല, നമുക്ക് പഴയത് തന്നെ ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് അഴിച്ചെടുക്കാം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി ഒരു ടിപ്പായിട്ട് ഞാൻ ഇട്ടതാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇടുന്ന വെൽഡിങ്ങിൻ്റെ വീഡിയോ ആണ് ഈ ചാനൽ ഇടുന്നത്. അപ്പോൾ ഇതായിട്ട് നിങ്ങളൊരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.